മോനെ ഷക്കീല വന്ന പാവാടെ കൊടുത്ത് പാവം വട്ടായെന്ന് തോന്നുന്നു. കൊതിപ്പിക്കല്ലേ ഭഗവാനെ. കുറെ നേരം ആയടാ തുടങ്ങിട്ട്. എന്താടാ? ഓ ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല. കോണം മാതിരി ഒരു സാധനം കൊടുത്തുകൊണ്ട് വൃത്തികേട്. ഇതെന്നാട്ടോ? ഇത് മാർഗം കളി. മാർഗം കളിയാ? ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി. കണ്ടോ, ഈ ജനല് കർത്തനക്കിട്ട് മറച്ച് മതിൽ കെട്ടേണ്ട പ്രായം കഴിഞ്ഞില്ലേ? ഇവളിത് എന്ത് ഭാവിച്ച? ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നന്നായി ജനമേ, സന്തോഷമായി. എന്താ മോളെ ബ്ലൗസ് ഒന്നും ഇടാതെ? വായടയ്ക്ക് ഇതിനൊരു നാണു. തുണിയിലാണ്ട് വന്ന് നിക്കണോ? ഒരു കുട്ടിയോടുപ്പിട്ടുണ്ടാവരുന്നു. അയ്യേ, എന്തു കോലോട്. ഇങ്ങനെ പോയാ എവിടെ ചെന്ന് അവസാനിക്കും? എനിക്ക് കൺട്രോൾ തരണേ ഭഗവതി. എന്തിനാണ് ഒരു ചേച്ചിനെ കുറിച്ച് വെറുതെ അനാവശ്യം പറയണം? അയ്യേ അയ്യേ, ഇതിനെയൊക്കെ കാണുമ്പോഴാ വീട്ടിയിരിക്കുന്നതിനൊക്കെ എടുത്ത് കിണറ്റിയിടാൻ തോന്നുന്നു. നോക്കി നിന്ന് കൺട്രോൾ കളാൻ ഞാനില്ല, ഞാൻ പോവാണ്. ഞാൻ പോകുന്നു. ബൈ ബൈ.